വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നിങ്ങൾക്കായി ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇഡ്ഡലിയും ദോശയൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഇത് എങ്ങനെ ചെയ്യാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കാൻ പോകുന്നത് സ്റ്റഫ്ഡ് ഇഡലിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇതിന് ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല. നമ്മൾക്ക് ഇഡലിക്കുള്ളിൽ നമ്മൾ ഫില്ലിംഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ യൂസ് ചെയ്യുന്നുണ്ട്. ഈ പൊട്ടറ്റോ പുഴുങ്ങിയെടുക്കുന്ന ഒരു ടൈം മാത്രം മതി നമുക്കിതിന്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ചെറിയ ഒരു സവോള ചെറുതായി അരിഞ്ഞത് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സവോളയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ മീഡിയം സൈസിലുള്ള രണ്ട് പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഉപ്പ് ആഡ് ചെയ്യാതെയാണ് പുഴുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ പൊട്ടറ്റോയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. ഞാനൊരു 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ആഡ് ചെയ്യാം. കാരണം നമ്മളിതിൽ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഈ പച്ചമുളക് നമുക്ക് ഒഴിവാക്കാം. ഇനി ഇതിനകത്തേക്ക് 1/4 teaspoon ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണം മാറുന്ന വരെ നന്നായി വഴറ്റി കൊടുക്കുക. ഇപ്പം ഇത് ഏകദേശം വഴണ്ട് വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് 1/4 teaspoon മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 teaspoon ഗരം മസാല ആഡ് ചെയ്യാം. ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, പുഴുങ്ങി ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് മസാലയിലേക്ക് നന്നായി മിക്സ് ചെയ്ത് ചേർക്കുക. നല്ല രീതിയിൽ ഉടച്ചു ചേർക്കുക. ഇപ്പൊ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാം നോക്കാം. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കുക, മാറ്റി തണുക്കാൻ വെക്കാം. നമുക്ക് ഇഡ്ഡലി പാത്രം എടുത്ത് തട്ടില് നന്നായിട്ട് എണ്ണ തടവി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മാവ് ആദ്യം ഒഴിക്കുക. ഇപ്പൊ ഞാൻ ഉപ്പിട്ട് കലക്കി വെച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഡലി മാവാണ്. അതിന് മുകളിലേക്ക് നമ്മൾ ഈ ഫില്ലിംഗ് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ചെറിയ ഒരു എമൗണ്ട് ഫില്ലിംഗ് അതിനകത്തേക്ക് വെക്കുക. അതിന്റെ മുകളില് അത് കവർ ചെയ്തക്ക രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും സെയിം പ്രോസസ്, ചെറുതായിട്ടൊരു മാവ് ഒഴിച്ചു കൊടുക്കുക. അതിന്റെ നടുക്ക് നമുക്ക് ഈ ഫില്ലിംഗ് വെക്കാം. കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ചെറിയ ഒരു എമൗണ്ട് ഫില്ലിംഗ് വെക്കുക. അതിനെ കവർ ചെയ്ത് മാവ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റോ മട്ടറോ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ചിക്കൻ കീമ ഒക്കെ ചെയ്തിട്ട് കീമ ഒക്കെ കിട്ടുമല്ലോ, അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ഫില്ലിംഗ് ഉണ്ടാക്കി വെക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഏത്തപ്പഴം ഒക്കെ പുഴുങ്ങി ഉടച്ചിട്ട് അതിൽ പഞ്ചസാരയും അതുപോലെ തന്നെ റൈസിൻസും നട്ട്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മധുരമൊക്കെ ആഡ് ചെയ്തിട്ട് ഇതുപോലെ സെയിം ഫില്ലിംഗ് പോലെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഒരു വെറൈറ്റി ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു തന്നു മാത്രം. അപ്പൊ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഫില്ലിംഗ് കുറച്ച് പുറത്തോട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ആ കൈകൊണ്ട് തന്നെ മാവ് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക. നമുക്ക് സ്പൂൺ വെച്ചൊക്കെ ആക്കുമ്പോൾ ചിലപ്പോൾ അത് മിക്സ് ആയി പോകും. കേട്ടോ, ഇതുപോലെ കയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം അത് ഉള്ളിൽ വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിൽ മാവ് ഇതിപ്പോ ഞാൻ ചെറിയ 2 പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഉള്ളില് കുറച്ച് ഫില്ലിങ്ങേ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതൊരു 12 ഇഡലി ചെയ്തിട്ടുണ്ട്. ഈ 2 പൊട്ടറ്റോയ്ക്ക് ഒരു 12 ഇഡലി എനിക്ക് ഫില്ല് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഡലിയുടെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് പൊട്ടറ്റോയുടെ അളവ് കൂട്ടുക. അതുപോലെ തന്നെ അതിൽ ആഡ് ചെയ്തിരിക്കുന്ന സവോളയുടെയും മസാലകളുടെയും ഒക്കെ അളവ് കൂട്ടിയാൽ മതി. ഒരു 12 നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നോർമൽ ഇഡലി വേവിക്കുന്ന പോലെ നമുക്ക് വേവിച്ചെടുക്കാം. എക്സ്ട്രാ ടൈമിന്റെ ഒന്നും ആവശ്യമില്ല. ഇഡലി നോർമൽ വേവിക്കുന്ന പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 1.5 glass വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇഡലി ഇറക്കി വെക്കാം അതിലേക്ക്. എന്നിട്ട് ഇത് അടച്ചു വെക്കുക. അപ്പൊ ഇപ്പൊ നമ്മുടെ ഇഡലി തയ്യാറായിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഉണ്ടോ ഫില്ലിംഗ് ഒന്നും പൊട്ടി പുറത്ത് വന്നിട്ടില്ല. അത് അതേ രീതിയിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. ഒരു പാത്രത്തിലേക്ക് ഇഡലി നമുക്ക് മാറ്റാം. ഇപ്പൊ തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഇപ്പൊ നമുക്ക് ഈ ഫില്ലിംഗ് ഇത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ കൂടെ സാമ്പാറിന്റെയോ മറ്റൊന്നിന്റെ ആവശ്യമില്ല. നമുക്ക് ചട്നി യൂസ് ചെയ്യാം. ഇതിന്റെ കൂടെ ചട്നിയാണ് ഇതിനിപ്പോ ഇതിന് നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സാമ്പാർ ആവശ്യമില്ല, കാരണം ഉള്ളില് ഈ ഉരുളക്കിഴങ്ങിന്റെ ഫില്ലിംഗ് ഒക്കെ ആണല്ലോ. നമുക്ക് ചട്നി യൂസ് ചെയ്യാം. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ ചട്നി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് കറക്റ്റായിട്ട് ചേരുന്ന ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. അപ്പൊ എല്ലാവരും കാണാൻ മറക്കരുത്, ആ ചട്നി കൂടി കാണാൻ മറക്കരുത്. അപ്പോ ഈ ചട്നിയും ഈ ഇഡ്ലിയും എല്ലാവരും തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ഡിഫറെന്റ് ഫ്ലേവറും ഡിഫറെന്റ് ടേസ്റ്റും ആണ്. അപ്പോ എന്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തായി ഒരു ബെൽ ഐക്കൺ വരും. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻസ് ഞാൻ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ